വെൽക്കം ടു നീനൂസ് കിച്ചൻ. നമ്മൾ ഇന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത് അയല നിറച്ചത് ഓർ സ്റ്റഫ്ഡ് അയലയാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് എങ്ങനെ സ്റ്റഫ്ഡ് അയല ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഞാൻ 3 അയലയാണ് എടുത്തിരിക്കുന്നത്. 3 അയല സ്റ്റഫ് ചെയ്യാൻ വേണ്ടി 10 ചെറിയുള്ളി, 7 പച്ചമുളക്. പച്ചമുളക് എരിവിനനുസരിച്ച് നമ്മൾ മാറ്റി കൊടുക്കണം. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 7 പച്ചമുളക്, കുരുമുളക്, ആവശ്യത്തിന് വെളിച്ചെണ്ണ, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ക്രഷ് ചെയ്യാൻ വേണ്ടി ഞാൻ ജാറിലേക്ക് ചെറിയുള്ളി, പച്ചമുളക്, കുരുമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ഇൻഗ്രീഡിയൻസ് ജസ്റ്റ് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഗ്രൈൻഡ് ചെയ്യരുത്, ക്രഷ് ചെയ്തെടുക്കാം. ഇതാണ് അതിൻ്റെ ടെക്സ്ചർ. അപ്പോൾ ഞാനിവിടെ അയല എടുത്തിട്ടുണ്ട്. അയല നല്ല ക്ലീൻ ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുക്കണം. ഉള്ളിലേക്ക് നന്നായിട്ട് പൊട്ടിപ്പോവാതെ വരഞ്ഞു കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഫില്ലിങ്സ് നമുക്കിതിലേക്ക് നിറച്ച് കൊടുക്കാം. ബാക്കി 2 അയലയും നമുക്കിതുപോലെ സ്റ്റഫ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടി ചട്ടി ചൂടായിട്ടുണ്ട്. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്ന അയല ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു സൈഡ് കുക്കായിട്ടുണ്ട്. നമുക്കിത് ജസ്റ്റ് മറിച്ച് ഇട്ട് കൊടുക്കാം. നമ്മുടെ അയല നിറച്ച് റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത റെസിപ്പി ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ.